പൊന്നുണ്ട് പണമുണ്ട് സന്തോഷം മാത്രമാ മനക്കലില്ല. ഉണ്ണി പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും. രാവിൻ ശയനത്തിൽ ശിവദർശനേ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നു പുലരിയായി. തൊഴിമാരൊത്തു നീരാടാൻ യാത്രയായി ആ പൊൻപുലരിയിൽ കുളിക്കടവിൽ തേജസാൽ ജ്വലിക്കും ഒരു പൈതൽ ശിവദേവൻ നൽകിയ നിധിയല്ലയോ. മനക്കലോ സന്തോഷം അലതല്ലി. ഉണ്ണി വളർന്നു ബാലനായി കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ ഭീതികൾ ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ അടിയാളത്തിലെ കൂട്ടുകൂടി. തോട്ടിൽ ചൂണ്ടയിട്ടു കാട്ടിൽ നായാടി കള്ളുമോന്തി മാംസം കഴിച്ചിടുന്നു. കുടിച്ചിടുമല്ലോ ഓവിഷ്ടയാകുന്നു തമ്പ്രാട്ടി. ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല പൊന്നുണ്ണി. കുരുത്തക്കേടുകൾ ഏറെയായി. അല്പം കഴിഞ്ഞപ്പോൾ അമ്മ തൻ മാനസം സ്നേഹമായി പിന്നെ വാത്സല്യമായി. മനക്കരെ മച്ചിന്മേൽ എത്തിയ അമ്മ അറപ്പുരവാതിൽ തുറന്നു നോക്കി. ആകെ സ്തംഭിച്ചു തമ്പ്രാട്ടി. ഉണ്ണി വളർന്ന് പച്ചും തകർത്ത് ഉഗ്രരൂപമായി അലറിയിടുന്നു. അലയും മുഖവും കാണാനില്ല. പരിഭ്രമിച്ചോടി തമ്പ്രാട്ടി പടിപ്പുരവാതിൽക്കൽ എത്തി നിന്നു. മനക്കരെ മച്ചും തകർത്തുണ്ണി വെറും ദൈവമായി മാറി. മനക്ക് മുകളിലെ തലയിൽ ജ്വലിക്കുമെന്നഗ്നിഗോളം. ഭയന്നൊര തമ്പ്രാട്ടി നോക്കാനാവാതെ കൈകൾ കൂപ്പി നിന്നു. അലറുന്ന ഉണ്ണി അമ്മയോട് ചൊല്ലി മനുഷ്യനു ജാതിയൊന്നാണ്. അടിയാളപ്പറയത്തു ദൈവമാകും ഞാൻ. മുത്തപ്പൻ ദൈവമായി നിറഞ്ഞാടും. ദൈവമായാലും അമ്മയ്ക്കു നീ ഉണ്ണി. ഈ അഗ്നിഗോളത്താൽ ഉണ്ണി നിൻ മുഖം ഒന്നു കാണാനില്ല. കണ്ണുകൾ മൂടി മുത്തപ്പനായി നീ ദർശനം നൽകൂ പറശ്ശിനിക്കടവിൽ. അന്ന് തൊട്ടിന്നോളം പറശ്ശിനിക്കടവിൽ അനുഗ്രഹിച്ചിടും